ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് എത്ര ശക്തിയായിട്ടുള്ള ചുമയും പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയുടെ റെസിപ്പി നോക്കാം. ചില സമയങ്ങളിൽ കുട്ടികളിലും അതുപോലെ വലിയ ആൾക്കാരിലുമൊക്കെ നിർത്താതെ ചുമ വരാറുണ്ട്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ എടുത്തിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ 10 അല്ലി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയുടെയും ചെറിയുള്ളിയുടെയും മിക്സ് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കൈ വെച്ച് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുക്കണം. ഇതിൻ്റെ നീരെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ തേനാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് ഡെയിലി 1 സ്പൂൺ വെച്ചിട്ട് 3 നേരം കഴിക്കാവുന്നതാണ്. എത്ര സ്ട്രോങ് ആയിട്ടുള്ള ചുമയും പെട്ടെന്ന് നിൽക്കാനും അതുപോലെ നെഞ്ചിലൊക്കെ അടിഞ്ഞു കിടക്കുന്ന കഫം പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല മരുന്നാണിത്. ഇനി ഇതുപോലെ ഉള്ളിയും ഇഞ്ചിയൊക്കെ വെച്ചിട്ട് നീരെടുത്ത് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ 1 ടീസ്പൂൺ തേനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നമുക്ക് ഡെയിലി 3 നേരം വെച്ചിട്ട് 1 സ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാവുന്ന 2 ഹോം റെമഡീസാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ഏതിനാണ് കൂടുതൽ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.